ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ, ഒരു റെഡ് ഹെഡ് ഷാഡ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും വിവരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് നല്ല റിസൾട്ടുള്ള ഒരു ഷാഡാണ്. അപ്പോൾ ഇപ്പോഴത്തെ വാട്ടർ കണ്ടീഷൻ ഇതിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഈ വാട്ടർ കണ്ടീഷൻ നല്ല സൂപ്പർ റിസൾട്ടുള്ള ഒരു ഷാഡാണ്. ബിഗിനേഴ്സിനൊക്കെ ഒരു ടെൻഷന് കൂടാതെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഷാഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം എല്ലാ മീനിനും സ്ട്രൈക്ക് ഉണ്ടെന്നാണ്. അപ്പോൾ ഞാൻ ഒരുപാട് മീനുകൾ ഇപ്പോൾ ഇതിൽ അടിച്ചു കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മീൻ അടിക്കുമ്പോഴേക്കും ഷാഡ് കട്ടായി പോകുന്നുണ്ട്. എന്നാലും നല്ല റിസൾട്ടുള്ള ഒരു ഷാഡാണ്. അപ്പോൾ ഇതിന് ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ആക്ഷനിലാണ് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ലോ ആയിട്ട് റിട്രീവ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് അപ്പ് ആൻഡ് ഡൗൺ ആക്ഷൻ ഒന്ന് കൊടുക്കുക. അതായത് റോഡിൻ്റെ ടിപ്പ് മെല്ലെ ഒന്ന് ഉയർത്തി കൊടുക്കുക, എന്നിട്ട് അതിൽ താഴ്ത്തുക. അങ്ങനെ ഒരു ആക്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ ഇതിലെനിക്ക് ഏകദേശം എല്ലാ മീനും കിട്ടിയിട്ടുണ്ട്. അമൂറ്, കാളഞ്ചി, ചെമ്പല്ലി, പിന്നെ വറ്റ, പിന്നെ ബരകുട. അപ്പോൾ ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ ഈ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതിൽ എല്ലാ മീനുകളും അടിക്കുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അയ്യോ, മീൻ കിട്ടിയ സന്തോഷം. നമ്മൾ ഷാഡ് ബോണിക്കന്നെ നല്ല കിട്ടുന്ന സാധനം അടിച്ചേ. കാണിച്ചതാ.